നമസ്കാരം. 2020 ആരംഭത്തിൽ തന്നെ രാജ്യത്ത് കോവിഡ് ബാധിച്ചു തുടങ്ങിയിരുന്നു. 2019 ചൈനയിൽ കോവിഡ് ആദ്യമായി കണ്ടെത്തിയത്. 2020 ലോകം മുഴുവൻ വ്യാപിച്ചു. ഇന്ത്യയിലും ലോക്ക്ഡൗൺ അടക്കമുള്ള വലിയ സംവിധാനങ്ങളും പ്രതിരോധ മാർഗങ്ങളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കോവിഡ് വ്യാപനവും 2020 ഇന്ത്യ ഒട്ടുക്കുമുണ്ടായി. ആ സമയത്ത് കേന്ദ്ര സർക്കാർ ഈ മഹാമാരിയെ പ്രതിരോധിക്കാനായി നിരവധി നടപടികൾ എടുത്തിരുന്നു. അതിൽ ഒന്നാണ് ഈ ബോധവൽക്കരണത്തിനുള്ള നടപടികൾ. കോവിഡിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, കോവിഡ് എങ്ങനെയാണ് വരാതെ നോക്കേണ്ടത്, വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് എങ്ങനെ, വാക്സിനേഷനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, കോവിഡിനെതിരെ പ്രചരിക്കുന്ന മറ്റ് വ്യാജ വാർത്തകൾ പ്രതിരോധിക്കുക, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ബോധവൽക്കരണം വളരെ അധികം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ബോധവൽക്കരണം സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് കോവിഡ് മഹാമാരിക്കെതിരെ, കോവിഡിൻ്റെ വ്യാപനത്തിനെതിരെ ജനങ്ങളിൽ വലിയ രീതിയിൽ ബോധവൽക്കരണം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഘടകമാണ് പ്രീ കോൾ അറിയിപ്പ്, കോവിഡ് അറിയിപ്പുകൾ എന്നത്. അതായത് നമ്മൾ ഓരോ ഫോൺ കോളിനും മുന്നേ, ഫോൺ കോൾ കണക്റ്റാകുന്നതിന് തൊട്ടു മുന്നേ തന്നെ കോവിഡിനെ സംബന്ധിക്കുന്ന അതാത് കാലഘട്ടത്തിന് പ്രധാനമായ അറിയിപ്പുകൾ നൽകുക. കോവിഡിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, കോവിഡിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഒടുവിൽ വാക്സിനേഷൻ വന്നു കഴിഞ്ഞപ്പോൾ വാക്സിനേഷൻ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, ഏതൊക്കെ പ്രായക്കാർക്കാണ് വാക്സിനേഷൻ സ്വീകരിക്കേണ്ടത്, ഇത് സംബന്ധിക്കുന്ന നിരവധി ബോധവൽക്കരണ വിജ്ഞാനങ്ങൾ, അറിവുകൾ ഈ പ്രീ കോൾ കോവിഡ് അറിയിപ്പിലൂടെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഓരോ ഫോൺ കോളിനും തൊട്ടു മുന്നേ സെക്കൻഡുകൾ നീളുന്ന പ്രീ കോൾ അറിയിപ്പുകളാണ്, കോവിഡ് അറിയിപ്പുകളാണ് രാജ്യത്ത് കഴിഞ്ഞ 2 വർഷമായി നിലവിൽ ഉള്ളത്. അതായത് ആരോഗ്യ മന്ത്രാലയവും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പും സംയുക്തമായിട്ടാണ് ഈ വലിയ രീതിയിലുള്ള ബോധവൽക്കരണം രാജ്യത്തെ ടെലിഫോൺ സർവീസ് ദാതാക്കളെയുമായി സഹകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വന്നത്. പക്ഷേ ഇന്ന് രാജ്യം കോവിഡിനെ വളരെ വിജയകരമായി കീഴടക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്ന് ചൈനയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം കോവിഡ് ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. ചൈനയിൽ വലിയ രീതിയിലുള്ള പല പ്രദേശങ്ങളിലും ലോക്ക്ഡൗണിലാണ്. കോവിഡ് വ്യാപനം അവിടെ നിലയ്ക്കുന്നില്ല. ഒമൈക്രോൺ അടക്കമുള്ള പുതിയ വ്യാപനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. പക്ഷേ ഭാരതത്തിൽ 90% ജനങ്ങളിലും വാക്സിൻ എത്തിക്കഴിഞ്ഞു. കുട്ടികളുടെ വാക്സിനേഷൻ നടന്നു വരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇത്രയും ജനസംഖ്യ ഉണ്ടായിട്ടും കോവിഡ് ഭാരതത്തിൽ നിയന്ത്രണാധീനമായിരിക്കുന്നു. അതുകാരണം ഇനിയും ഈ കോവിഡ് പ്രീ കോൾ അറിയിപ്പുകൾ തുടരണമോ എന്നത് സംബന്ധിക്കുന്ന ആലോചന നടക്കുകയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഇത് സംബന്ധിച്ച പരാതികൾ, ഉപഭോക്താക്കളിൽ നിന്നുള്ള പരാതികൾ ക്രോഡീകരിച്ചുകൊണ്ട്, അതായത് അത്യാവശ്യ കോളുകളും മറ്റും വിളിക്കുന്നതിന് ഈ പ്രീ കോൾ കോവിഡ് അറിയിപ്പുകൾ തടസ്സമാകുന്നു, വലിയ രീതിയിലുള്ള സമയനഷ്ടം നേരിടുന്നു എന്നുള്ള ഉപഭോക്താക്കളുടെ പരാതികൾ നിലവിലുണ്ട്. ഈ പരാതികൾ പരിഗണിച്ചുകൊണ്ട് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് ഈ പ്രീ കോൾ കോവിഡ് അറിയിപ്പുകൾ നീക്കുന്നത് സംബന്ധിച്ച, നിർത്തലാക്കുന്നത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അത് അനുഭാവപൂർവ്വം പരിഗണിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രീ കോൾ കോവിഡ് അറിയിപ്പുകൾ നമ്മുടെ ഫോൺ കോളുകളിൽ നിന്ന് അപ്രത്യക്ഷമാകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇത് സംബന്ധിച്ച കേന്ദ്ര തീരുമാനം എത്രയും വേഗം പ്രഖ്യാപിക്കും എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.